കാടുകളിൽ മനോഹരമായൊരു വെള്ളച്ചാട്ടം. അവിടേക്കാണ് ഇന്ന് നമ്മുടെ ഇടുക്കി ചിന്നാർ വന്യജീവി സങ്കേതത്തിനുള്ളിൽ കാടുകളിലൂടെ ട്രക്ക് ചെയ്ത് എത്തുവാൻ സാധിക്കുന്ന തോവാനം വെള്ളച്ചാട്ടത്തിലേക്കാണ് നമ്മുടെ ഈ യാത്ര. എന്നും നിറഞ്ഞൊരുങ്ങുന്ന അപൂർവ വെള്ളച്ചാട്ടങ്ങളൊന്നുകൂടിയാണ് തോവാനം വെള്ളച്ചാട്ടം. തമിഴ്നാട് അതിർത്തിയോട് ചേർന്ന് നിൽക്കുന്ന തോവാനം വെള്ളച്ചാട്ടത്തിൻ്റെ വിശേഷങ്ങളാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. തോവാനം വരെ ഏകദേശം 43 കിലോമീറ്റർ. ആലാപ്പറ്റി ചെക്ക് പോസ്റ്റിൽ നിന്നാണ് ഇവിടേക്കുള്ള ട്രക്കിംഗ് ആരംഭിക്കുന്നത്. വനത്തിലൂടെ ഏകദേശം 3 മണിക്കൂറോളം വരുന്ന ട്രക്കിങ്ങിലൂടെയാണ് കാടിനുള്ളിലെ ഈ വെള്ളച്ചാട്ടത്തിൽ എത്താൻ സാധിക്കും. ഇടുക്കി ജില്ലയിലെ ഏറ്റവും മനോഹരമായ വെള്ളച്ചാട്ടങ്ങളെന്നാണ് തോവാനം വെള്ളച്ചാട്ടം. അടി മുകളിൽ നിന്ന് താഴേക്ക് പതിച്ചിരിക്കുന്ന തോവാനം വെള്ളച്ചാട്ടം കേരളത്തിൽ നിന്ന് ഉത്ഭവിച്ചു തമിഴ്നാട്ടിലൂടെ ഒഴുകുന്ന പമ്പാർ നിന്നാണ് തോവാനം വെള്ളച്ചാട്ടം വരുന്നത്. നിന്നാണ് പാമ്പാർ ഉപയോഗിക്കുന്നത്. കേരളത്തിലൂടെ ഏകദേശം 29 കിലോമീറ്റർ ഈ നദി. വന്യജീവി സങ്കേതത്തിൽ നിന്ന് ഇവിടേക്ക് ട്രക്കിംഗ് വഴി മാത്രം എത്തിച്ചേരാൻ സാധിക്കും. മൂന്നാറിൽ തന്നെ പ്രസിദ്ധമായ ട്രക്ക് റൂട്ടുകളൊന്നാണ് ഈ തോവാനം വാട്ടർഫാൾ.
ജൈവവൈവിധ്യം കൊണ്ട് അമ്പരപ്പിച്ച ചിന്നാർ വന്യജീവി സങ്കേതത്തിലുണ്ടാകുന്ന തൂവാനം വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. തൂവെള്ള നിറത്തിൽ പതിഞ്ഞ് പാല് പോലെ കുത്തിയൊഴുകുന്നതുകൊണ്ടാണ് ഈ വെള്ളച്ചാട്ടത്തിന് തൂവാനം എന്ന് പറയുന്നത്.